ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജസ്ന. എല്ലാവർക്കും സറാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഓർക്കിഡിനും അതേപോലെ തന്നെ ബാക്കി എല്ലാ ചെടികൾക്കും പച്ചക്കറികൾക്കും കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുന്ന വഴി നമ്മുടെ ചെടികളിൽ ധാരാളം പൂക്കൾ, ഇഷ്ടംപോലെ പൂക്കൾ ഇങ്ങനെ വന്നു നിറയും. അപ്പോൾ അത്രയും നല്ലൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ആദ്യം മുതൽ തന്നെ ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഒപ്പം നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒപ്പം ലൈക്കുകളും ഞാൻ എന്തായാലും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോയിൽ എന്തായാലും നമുക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് വേഗം സമയം കളയാതെ വീഡിയോയിലേക്ക് പോയേക്കാവേ. അതിനായിട്ട് ഇന്ന് നമ്മളെടുക്കുന്നത് നമ്മുടെ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ അകത്ത് ധാരാളമായിട്ട് നൈട്രജനും പൊട്ടാസ്യം, ഫോസ്ഫറസും, മൈക്രോന്യൂട്രിയൻസ് ഒക്കെയുണ്ട്. അത് നമ്മുടെ ചെടികൾക്കൊക്കെ നന്നായിട്ട് ഗുണം ചെയ്യും. ഇനി അതിൻ്റെ ഒപ്പം നമ്മളെടുക്കേണ്ടത് മുത്താരപ്പൊടിയാണ്. മുത്താരപ്പൊടി, റാഗി പൗഡർ എന്നൊക്കെ പറയും ഇതിന്. പിന്നെ എന്താ മഞ്ഞപ്പുല്ല് അങ്ങനെ ഒക്കെ പറയും. അപ്പോൾ ഈ ഒരു സാധനത്തിൻ്റെ പൊടിയാണ് നമ്മളെടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പൗഡർ കിട്ടിയില്ലെങ്കിൽ ഇതിൻ്റെ മണിമണിയായിട്ട് നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. മുത്താരി പിള്ളേർക്ക് കൊടുക്കുന്ന ഒരു കുറുക്ക് ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് നമ്മൾ വാങ്ങിയിട്ട് ഇതേപോലെ നമ്മൾ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ച് ആ കഞ്ഞിവെള്ളവും അതേപോലെ മുത്താരിയും കൂടെ നന്നായിട്ട് മിക്സിയിലിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്താൽ മതി. ഇപ്പോൾ എനിക്ക് പൗഡർ കിട്ടുന്നതുകൊണ്ടാണ് ഞാനിത് ഇതിൻ്റെ ഒന്നോ രണ്ടോ സ്പൂണ് നമ്മൾ ഏകദേശം ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളത്തിലോട്ടിട്ട് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്യണം. അതോടൊപ്പം നമ്മളെടുക്കേണ്ടത് ഉലുവയാണ്. ഉലുവയുടെ ഗുണം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ഈ ഉലുവ നമ്മൾ ഒന്നെങ്കിലും നിങ്ങൾ മിക്സിയിലിട്ടിട്ട് ഡയറക്റ്റായിട്ട് പൊടിച്ചെടുക്കുക. ആ ഒരു പൗഡറാണ് നമ്മളെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൗഡറായിട്ടുണ്ട്. അപ്പം ഈ ഒരു പെട്ടെന്ന് പൗഡറായിട്ട് നല്ല പോലെ പൗഡറായിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ട് വെയിലത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയാൽ മതി. അതിനുശേഷം പൊടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പൗഡറായിട്ട് കിട്ടും. ഇനി ഇതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ട് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു ഗ്ലാസ്സിന് അഞ്ച് ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ അഞ്ചരട്ടി വെള്ളം എന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് ഡൈലൂട്ട് ചെയ്യണം. ഒരു കാരണവശാലും ഈ ഒരു ഫെർട്ടിലൈസർ ഡൈലൂട്ട് ചെയ്യാതെ ഉപയോഗിക്കരുത്. കാരണം നമ്മുടെ മുത്താരി പൗഡറൊക്കെ ആകുമ്പോൾ നല്ലൊരു തിക്കായിട്ടുള്ളൊരു പേസ്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക. അത് വെള്ളം ചേർക്കാതെ നമ്മൾ ചെടികൾക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചെടികളുടെ മുകൾ ഭാഗത്ത് ഒരു പാട പോലെ കിടക്കും. പിന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ കൊഴുപ്പും കൂടി ആകുമ്പോൾ അത് നല്ല കട്ടിയുള്ള ഒരു ഇതായിട്ട് നിന്നിട്ട് നമ്മുടെ ചെടികളിലോട്ട് എയർ സർക്കുലേഷൻ കുറഞ്ഞു പോകും. അങ്ങനെ ചെടികൾ നാശമായി പോകും. അപ്പം എല്ലാവരും നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. മാസത്തിൽ ഒരു രണ്ടോ മൂന്നോ തവണ നമുക്ക് 10 ദിവസം കൂടുമ്പോൾ ഒക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ എല്ലാവരും തന്നെ ട്രൈ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആരും മടി കാണിക്കണ്ട. അപ്പോൾ അടുത്തൊരു പുതുത്തൻ വീഡിയോ ആയിട്ട് വേഗം വരാം. ബൈ ബൈ, ടേക്ക് കെയർ.